നമസ്കാരം, വള്ളവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കെട്ടിട നികുതി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയിലെ മുഴുവൻ കെട്ടിടങ്ങളും അളക്കും. നിലവിൽ 19-31 വാർഡുകളിലാണ് പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭാ പ്രദേശത്ത് ഇപ്പോൾ 2 വാർഡുകളിൽ പൈലറ്റ് പ്രോജക്റ്റ് ആയിട്ടാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. 31 വാർഡിലും 19 വാർഡിലും. 31 വാർഡ് എന്ന് പറയുമ്പോൾ അതൊരു ഗ്രാമ സ്വഭാവമുള്ളൊരു വാർഡും 19 എന്ന് പറയുന്നത് നഗര സ്വഭാവമുള്ളൊരു വാർഡുമാണ്. ഈ 2 വാർഡുകളിലായിട്ട് മുഴുവൻ കെട്ടിടങ്ങളുടെയും വിസ്തീർണം അളന്ന് രേഖപ്പെടുത്തി നമ്മുടെ നഗരസഭയിൽ ഇപ്പോൾ നിലവിലുള്ള വിസ്തീർണവുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇല്ലയോ എന്നത് കൃത്യം അതിൻ്റെ വിവരങ്ങൾ കൃത്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നഗരസഭാ പ്രദേശത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ സേവനം ഉപയോഗിച്ചാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പൈലറ്റ് പ്രോജക്റ്റ് ആയതുകൊണ്ട് ഈ 2 വാർഡുകളുടെ വിസ്തീർണം അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് പ്രകാരം മറ്റുള്ള വാർഡുകളിലും കൂടി ഇത് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നഗരസഭയുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് നികുതി തന്നെയാണ്. നികുതി കൃത്യമായി ലഭിച്ചാൽ മാത്രമേ നഗരസഭയ്ക്ക് ജനക്ഷേമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ ടാക്സിന് എന്തുമാത്രം വ്യത്യാസം വരും എന്ന് കണക്കാക്കി മറ്റു തുടർ നടപടികളിലേക്ക് പോകാൻ പിന്നീട് നമ്മൾ തീരുമാനമെടുക്കും. നമ്മുടെ നഗരസഭ AR രജിസ്റ്റർ, നമ്മുടെ അസസ്മെൻ്റ് രജിസ്റ്റർ പ്രകാരമുള്ളതിൽ നിന്നും വ്യത്യസ്തമായി എക്സ്റ്റൻഷനുകൾ അതിൽ കൂട്ടിച്ചേർക്കുകൾ വരുത്തിയത്, അതുപോലെ ഒരു നിലയെ 2 നിലയാക്കിയത്, ഓട്ട കെട്ടിടങ്ങളെ ടെറസാക്കിയത്, ഇങ്ങനെ ഒരുപാട് ഒത്തിരി നമ്മുടെ അന്വേഷണത്തിൽ ഒരുപാട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പ്രവൃത്തികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രവൃത്തികൾ എല്ലാ വാർഡുകളിലും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നഗരസഭയുടെ നികുതിയായി ലഭിക്കേണ്ട തുകയാണ് ഇപ്പോൾ ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. ഇതൊക്കെ നഗരസഭയ്ക്ക് നികുതിയായി ലഭിക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനം നഗരസഭയ്ക്ക് ഉണ്ടാവും. കെട്ടിട നികുതി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയിൽ നടപ്പിലാക്കുന്ന പൈലറ്റ് പദ്ധതി എഞ്ചിനീയറിംഗ്, IT, പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് സർവേ നടത്താൻ ഒരുങ്ങുന്നത്. 34 വാർഡുകളുള്ള നഗരസഭയുടെ മുഖ്യ വരുമാനം കെട്ടിട നികുതിയും വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഫീസുമാണ്. 2 കോടിയിലേറെ രൂപ നിലവിൽ കെട്ടിട നികുതി ഇനത്തിൽ പിരിച്ചെടുക്കാൻ ബാക്കിയുണ്ട്. ഇടക്കാലത്ത് വസ്തുനികുതി പരിഷ്കരണത്തിലൂടെ വന്നതാണ് ഈ കുടിശ്ശിക. നികുതി നഷ്ടം ഒഴിവാക്കാനും യഥാർത്ഥ നികുതി കണ്ടെത്താനും വേണ്ടിയാണ് പൈലറ്റ് സർവേ നടപ്പിലാക്കുന്നത്. ആദ്യം 2 വാർഡുകളിൽ പൂർത്തിയാക്കിയ ശേഷമാകും മറ്റ് വാർഡുകളിൽ കെട്ടിടങ്ങൾ പരിശോധന നടത്തുന്ന കാര്യം തീരുമാനിക്കുക. ന്യൂസ് ഡെസ്ക്, വള്ളവനാട് ന്യൂസ്. Jam June Hypermarket, exceeding expectations.